മലയാളികൾ നെഞ്ചിലേറ്റിയ പ്രണയ ജോഡികൾ വീണ്ടും കുടുംബ സദസ്സുകളിലേക്ക് എത്തുന്നു. ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് സീരിയലായ സീതയുടെ രണ്ടാം ഭാഗം കാത്തിരുന്ന ആരാധകർക്ക് ഏറെ സന്തോഷം പകരുന്ന വാർത്തയുമായാണ് പുതിയ പ്രമോ പുറത്തിറങ്ങിയത്. ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന സീതയും ഇന്ദ്രനും മാർച്ച് 28 മുതൽ പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നു. സീതപ്പെണ്ണ് എന്നാണ് പുതിയ പരമ്പരയുടെ പേര്. തിങ്കൾ മുതൽ ശനി വരെ രാത്രി 7:30-ക്കാണ് ഈ പരമ്പര സംപ്രേഷണം ചെയ്യുന്നത്. സീതയും ഇന്ദ്രനുമായി എത്തുന്നത് സ്വാസികയും ഷാനവാസുമാണ്. ഈ പരമ്പരയിൽ അഭിനയിക്കുന്നതിന് വേണ്ടി ഷാനവാസ് അടുത്തിടെ മിസിസ് ഹിറ്റ്ലർ പരമ്പരയിൽ നിന്നും പിന്മാറിയിരുന്നു. പ്രൈം ടൈമിൽ സംപ്രേഷണം ആരംഭിക്കുന്ന ഈ പരമ്പര മികച്ച റേറ്റിംഗ് സ്വന്തമാക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.